നിങ്ങളിപ്പോൾ കാണുന്നത് കോഴിക്കോട് ജില്ലയിലെ മലയോര ഗ്രാമമായ വിലങ്ങാട് സ്ഥിതി ചെയ്യുന്ന തിരിയക്കയം വെള്ളച്ചാട്ടമാണ്. വിലങ്ങാട് വാട്ടർഫാൾസ് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടം പക്ഷേ കേരളത്തിലെ മറ്റ് പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങൾ പോലെ ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്ന ഒരു വെള്ളച്ചാട്ടമല്ല. ഞങ്ങൾ അവിടേക്ക് നടത്തിയ യാത്രയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമേ പറയട്ടെ, ഇങ്ങോട്ടുള്ള യാത്രയ്ക്കായി മഴക്കാലം തിരഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. വളരെ ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണെങ്കിലും വേനൽക്കാലങ്ങളിൽ നന്നേ വെള്ളം കുറയുന്നതിനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭംഗി പൂർണ്ണമായി ആസ്വദിക്കാൻ നമുക്ക് കഴിയാതെ വരും. വടകരയിൽ നിന്ന് 27 കിലോമീറ്ററും കുറ്റ്യാടിൽ നിന്ന് 18 കിലോമീറ്ററും സഞ്ചരിച്ചാലാണ് നിങ്ങൾക്കിവിടെ എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. കോഴിക്കോടെ മലയോര ഗ്രാമമായ വിലങ്ങാടേക്കുള്ള യാത്രയും കാഴ്ചകളാൽ സമൃദ്ധമാണ്. വിലങ്ങാട് ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അങ്ങു ദൂരെ കോടമഞ്ഞു നിറഞ്ഞ മലനിരകളാണ് ആദ്യം തന്നെ ദൃശ്യമാവുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ചെറിയ ചെറിയ അരുവികളും കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്കുള്ള യാത്ര നമ്മളെ ഒരിക്കലും മടുപ്പിക്കില്ല കേട്ടോ. അങ്ങനെ ഏകദേശം വടകരയിൽ നിന്ന് 1 മണിക്കൂർ യാത്ര ചെയ്താണ് ഞങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്കായുള്ള പാർക്കിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ജനകീയ കമ്മിറ്റി സ്ഥാപിച്ച വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളടങ്ങിയ ഒരു ബോർഡ് കണ്ടു. എന്തായാലും എല്ലാവരും നിർദ്ദേശങ്ങളൊക്കെ വായിച്ച് അവ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വൈകുന്നേരം 6 മണി വരെ മാത്രമേ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമുള്ളൂ എന്നുള്ള കാര്യം ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. വനം വകുപ്പിൻ്റെയോ ടൂറിസം വകുപ്പിൻ്റെയോ കീഴിലുള്ള ഒരു വെള്ളച്ചാട്ടമല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകമായ ടിക്കറ്റ് ചാർജുകളൊന്നും നൽകേണ്ടതായില്ല. വൈകുന്നേരം 6 മണിക്ക് മുൻപേ ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ എത്തി കാഴ്ചകൾ ആസ്വദിച്ച് മടങ്ങിപ്പോകാവുന്നതാണ്. ഇവിടെ പ്രത്യേകമായ പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ കണ്ടില്ല. റോഡരികിൽ വാഹനം നിർത്തിയ ശേഷം ഏകദേശം 300 മീറ്ററോളം നിങ്ങളിപ്പോൾ കാണുന്ന ഇടവഴിയിലൂടെ നടന്നു വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുവാനായി. ഇപ്പോൾ ഏകദേശം 100 മീറ്ററോളം ഞങ്ങൾ നടന്നു കഴിഞ്ഞു. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നല്ല രീതിയിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്കും കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ. മിക്കവാറും വെള്ളച്ചാട്ടങ്ങളിലേക്കെല്ലാം ഏറെ ദൂരം നടന്നായിരിക്കും നമ്മൾ എത്തിച്ചേരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി റോഡരികിൽ നിന്ന് 5 മിനിറ്റ് മാത്രമേ ഇവിടേക്ക് നടക്കാനുള്ളൂ. അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോലും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. അങ്ങനെ ഏകദേശം 5 മിനിറ്റോളം നടന്ന് ഞങ്ങളിപ്പോൾ തിരിയക്കയം വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലായി എത്തിയിട്ടുണ്ട്. തട്ടുകളായി തിരിച്ച പറമ്പുകളിലൂടെ ഇറങ്ങി വേണം താഴെ വെള്ളച്ചാട്ടത്തിൽ എത്തുവാനായി. മുകളിൽ നിന്ന് ശക്തിയായി പതിക്കുന്ന വെള്ളം താഴെ പാറക്കെട്ടുകൾക്കിടയിൽ ചെറിയ കയങ്ങൾ രൂപപ്പെടുത്തുന്നതിനാലാവാം തിരിയക്കയം എന്നൊരു പേര് ഈ വെള്ളച്ചാട്ടത്തിന് വന്നത്. എന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ തെറിച്ചു വീഴുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മുകളിൽ നിന്ന് പതിക്കുന്ന വെള്ളം താഴെ ചെറിയ അരുവികളായി മാറി ഒഴുകി മറയുന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വലിയ ആഴമില്ലാത്തതിനാൽ ഞങ്ങൾ അരുവിയിലേക്ക് ഇറങ്ങി നോക്കി. നല്ല തണുത്ത വെള്ളമായതിനാൽ തന്നെ എത്ര സമയം ഇവിടെ ചെലവഴിച്ചു എന്നറിയില്ല. അധികം തിരക്കില്ലാത്ത സമയമായതിനാൽ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ആസ്വദിക്കുവാൻ കഴിഞ്ഞു. 10ൽ കുറവ് സഞ്ചാരികൾ മാത്രമേ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. മിക്കവാറും സഞ്ചാരികളും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് മുങ്ങിക്കുളിക്കാതെ മടങ്ങിപ്പോവാറില്ല. മുങ്ങിക്കുളിക്കാനുള്ള വസ്ത്രങ്ങളൊന്നും ഞങ്ങൾ കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെച്ചു. ചെറിയ കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമായതിനാൽ തന്നെ കാടുകൾക്കിടയിൽ നിന്നും ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ കുതിച്ചിറങ്ങി നിലത്തേക്ക് പതിക്കുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു കാഴ്ചയായി തോന്നി. ഏകദേശം വൈകുന്നേരം 5:30 മണിയോട് അടുപ്പിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞുള്ളൂ. ഏറെ സമയം ചെലവഴിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും നേരം ഇരുട്ടിയതിനാൽ പെട്ടെന്ന് തന്നെ മടങ്ങുകയാണ് ചെയ്തത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.